നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസിനുമെതിരെ വീണ്ടും ആഞ്ഞടിച്ച് പി വി അൻവർ. ആര്യടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കരുതെന്ന് പറയാൻ കാരണങ്ങൾ നിരവധിയാണ്. ആര്യടൻ ഷൗക്കത്ത് ജയിക്കില്ല എന്ന് താൻ പറഞ്ഞിടത്താണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും താൻ പറഞ്ഞതെല്ലാം തിരസ്കരിക്കപ്പെട്ടു എന്നും അൻവർ വ്യക്തമാക്കി. സതീശന്റെ ദുഷ്ടബുദ്ധിയായിരുന്നു ഇതിനെല്ലാം പിന്നിൽ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ തന്നെ വാലിൽ കെട്ടാമെന്ന് സതീശൻ വിചാരിച്ചു. അസോസിയേറ്റ് അംഗമായി പോലും പ്രഖ്യാപിക്കാൻ നേതൃത്വം തയ്യാറായില്ല. കോൺഗ്രസിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാനാണ് വി എസ് ജോയിയെ മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രിയാവാനാണ് കോൺഗ്രസിൽ മത്സരം നടക്കുന്നതെന്നും പിണറായി ഭരണത്തെ താഴെയിറക്കാൻ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയില്ല എന്നും ആര്യടൻ ഷൗക്കത്തിനെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നെന്നും അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം ജയിക്കില്ല എന്ന് ഉറപ്പാണ്. രാഹുൽ താനുമായി കൂടിക്കാഴ്ച നടത്തിയത് പിണറായിസത്തിന് ഇരയായതിനാലാണെന്നും അൻവർ വ്യക്തമാക്കി. പാലക്കാട് വെച്ചും രാഹുൽ തന്നെ രഹസ്യമായി കണ്ടിരുന്നു. 4 ദിവസം മുമ്പ് കെ സുധാകരനെ തന്നെ വന്ന് കണ്ടിരുന്നതായി അൻവർ വെളിപ്പെടുത്തി. ദി ന്യൂസ് കേരള.